जस्टिस फॉर अतानासियोस मेत्रापोलिता। मलंगर ओर्तडोक्स सभയുടെ ചെങ്ങന്നൂർ ഭദ്രാസനാധിപനായിരുന്ന തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്തയുടെ ദുരൂഹമരണം അന്വേഷിക്കണമെന്ന് ആവശ്യപ്പെട്ട് ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിച്ചിരുന്നു. ആക്ഷൻ കൗൺസിൽ രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നൽകിയ വാർത്തകളുടെ അടിസ്ഥാനത്തിൽ ചെങ്ങന്നൂർ ഭദ്രാസന സെക്രട്ടറി ഫാദർ മാത്യു എബ്രഹാം ഒരു പ്രസ്താവന ഇറക്കുകയും അത് ഞങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ആക്ഷൻ കൗൺസിലിന് എല്ലാവിധ പിന്തുണയും അറിയിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നിരവധി വിശ്വാസികളാണ് ഞങ്ങളെ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഓർത്തഡോക്സ് സഭാംഗവും അത്താനാസിയോസ് മെത്രാപ്പൊലീത്തയുമായി അടുത്ത ബന്ധവുമുണ്ടായിരുന്ന ഒരു വിശ്വാസിയുടെ പ്രതികരണം ഇന്ന് ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുകയാണ്. TMI2I-യിലെ സുനിൽ മാത്യു ചീഫ് എഡിറ്റർക്കും സഹപ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ. ഏറ്റവും നല്ലൊരു കാര്യമാണിപ്പോൾ ചെയ്യുന്നത്, ഒരാക്ഷൻ കൗൺസിൽ രൂപീകരിച്ച് സത്യം പുറത്തു കൊണ്ടുവരാനായിട്ട്. തോമസ് മാർ അത്താനാസിയോസ് മെത്രാപ്പൊലീത്തയുടെ ദേഹവിയോഗത്തിൽ, അദ്ദേഹം കാലം ചെയ്ത കാര്യത്തിൽ ഒരു അന്വേഷണം, അതേത് രീതിയിലാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കണം, അല്ലെങ്കിൽ അതെങ്ങനെയാണെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിനുവേണ്ടി ഒരു ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുന്ന ഏറ്റവും നല്ലതും ഉചിതമായിട്ടുള്ളൊരു കാര്യമാണ്. പക്ഷേ അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഒന്ന്, ആക്ഷൻ കൗൺസിൽ രൂപീകരിക്കുമ്പോൾ അംഗബലം കുറവായിരിക്കും, അതായത് സഭയുടെ എല്ലാ ആൾക്കാരും അതിനകത്ത് ചേരത്തില്ല. അപ്പം കൂടുതലുള്ള മെജോറിറ്റി കാര്യം മനസ്സിലാക്കാതെ, അല്ലെങ്കിൽ സഭാ നേതൃത്വത്തോടുള്ള അന്ധവിശ്വാസത്തിൽ അതിനെ പ്രഷറൈസ് ചെയ്ത് വീക്കൻ ചെയ്യാനായിട്ട്, ബലഹീനമാക്കാനും ഇല്ലായ്മ ആക്ഷൻ കൗൺസിലിനെ ചിതറിക്കാനും ഒക്കെ നോക്കും. അതില്ലാണ്ട് ധൈര്യത്തോടെ മുമ്പോട്ട് പോകാൻ നമ്മൾ ശ്രമിക്കണം. ശ്രമിച്ചാൽ മാത്രം പോരാ, നമ്മുടെ ലക്ഷ്യത്തിലെത്തുകയും ചെയ്യണം. ഈ ഇതിനകത്ത് രണ്ട് മൂന്ന് സിഗ്നിഫിക്കൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളുണ്ട്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ ഫാമിലി മെമ്പേഴ്സ് പോലും മുമ്പോട്ട് വരുന്നില്ല ഈ കാര്യത്തിൽ, അതായത് സ്വന്തം സഹോദരങ്ങൾ പോലും, കാരണം അവർ ഭയപ്പെട്ടാണെന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഇതിൽ അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഭയപ്പാടോടുകൂടി തന്നെയാണ് അവർ മുമ്പോട്ട് വരാത്തത്. പിന്നെ രണ്ട് മൂന്ന് ദിവസത്തിന് മുമ്പ് സുമിത്ത്, അദ്ദേഹം കാലം ചെയ്ത മെത്രാപ്പൊലീത്തയുടെ അനുജൻ്റെ മകനോ ജ്യേഷ്ഠൻ്റെ മകനോ മറ്റുമാണ് പറഞ്ഞത്, ആ വ്യക്തി പറഞ്ഞത് മുഖവിലക്കെടുക്കാൻ നമ്മളെക്കൊണ്ട് പറ്റുന്നില്ല, കാരണം സ്വന്തം പിതാവിൻ്റെ സഹോദരൻ കാലം ചെയ്യുമ്പോൾ അതിനെപ്പറ്റി ഒരു അന്വേഷണം ആരായാലും സ്വാഗതം ചെയ്യും, കാരണം ദുരൂഹമായിട്ടാണ് മരിച്ചിരിക്കുന്നത്. അരമനയെ വെച്ചോ ബറോഡയെ വെച്ചോ അല്ലെങ്കിൽ പത്ത് പേരുടെ സാന്നിധ്യത്തിലോ അല്ല അദ്ദേഹം കാലം ചെയ്തത്, ഹോസ്പിറ്റലിൽ കിടന്നോ അല്ല കാലം ചെയ്തത്. അദ്ദേഹം കാലം മരിക്കുന്നത് റണ്ണിങ് ട്രെയിനിൽ നിന്ന് താഴെ വീണാണ്. കഴിഞ്ഞ ദിവസം ആ റെയിൽവേ ഉദ്യോഗസ്ഥൻ പറഞ്ഞ പോലെ റൈറ്റ് സൈഡിലാണ് പ്ലാറ്റ്ഫോം, ഒന്നാം നമ്പർ പ്ലാറ്റ്ഫോമിൽ പോകേണ്ട ആൾ ലെഫ്റ്റ് സൈഡിൽ എങ്ങനെ വീണു. അപ്പം സുമിത്ത് പറയുന്നത് ഷുഗർ ഡൗൺ ആയി തലകറങ്ങി വീഴും, ഷുഗർ ഡൗൺ ആയി തലകറങ്ങി ഒരിക്കലും വീഴത്തില്ല, കാരണം ഷുഗർ ഹൈപ്പോഗ്ലൈക്കോമിയ വരുന്നതിന് മുമ്പായിട്ട് അതിന് ചെറുതായിട്ട് അതങ്ങോട്ട് ആ കൂടത്തിലുള്ള അതിന് ഇൻഡിക്കേഷൻ കിട്ടും. ഡയബറ്റീസ് ഉള്ള ആൾക്കത് മനസ്സിലായി ഉടനെ തന്നെ വായിലൊരു ചോക്ലേറ്റ് ഇടുകയോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരിക്കുകയൊക്കെ ചെയ്യും. അപ്പം ഹൈപ്പോഗ്ലൂക്കോമിയ വന്ന് തിരുമേനി ട്രെയിനിൽ നിന്ന് താഴെ വീണ് മരിച്ചു എന്ന് പറയാൻ വിശ്വസിക്കുന്ന കാര്യത്തിൽ അല്പം ബുദ്ധിമുട്ടുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇന്നും ഒരു ചോദ്യചിഹ്നമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്, പലരും പലരെ ഇതിനെപ്പറ്റി ഇതിന് എതിരായിട്ട് അക്യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു സഭാ മേലധ്യക്ഷനായിട്ടിരിക്കുന്ന വ്യക്തി, സീനിയർ മെത്രാപ്പൊലീത്ത, ബാവ ആകാൻ എല്ലാ യോഗ്യതയും ഉണ്ടായിരുന്നൊരു വ്യക്തി, അദ്ദേഹം സഡനായിട്ട് മരിക്കുക, അതൊരു എന്താ പറയുന്നത്, ദഹിക്കാൻ പറ്റാത്ത അൺഡൈജസ്റ്റബിൾ ആയിട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിനെപ്പറ്റി ഒരു അന്വേഷണം തീർത്തേ പറ്റൂ. അതിന് ഒരു ഒരു ഞാൻ പറഞ്ഞിട്ടൊരു ഒരു ഒരു ഫോറം ഉണ്ടാക്കണം, ജസ്റ്റിസ് ഫോർ ലേറ്റ് അത്താനാസിയോസ് മെത്രാപ്പൊലീത്ത. ആ കൗൺസിലായിരിക്കണം ഇതിന് നേതൃത്വം നൽകുന്നത്. ഭയമില്ലാതെ
നിസ്വാർത്ഥമായിട്ട് പക്ഷപാതമില്ലായിട്ട് ചെയ്യുന്ന ഒരു കൗൺസിലായിരിക്കണം അത്. അത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. ഇതൊരു മേർഡർ ആണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരും മേർഡർ ചെയ്യിപ്പിച്ചവരും സകല തെളിവുകളും ഇതിനോടകം നശിപ്പിച്ചിട്ടുണ്ടാവും. പക്ഷേ ഇപ്പോൾ ലഭ്യമായിട്ടിരിക്കുന്ന തെളിവുകളും സബ്മിഷനുകളും കോടതി മുമ്പാകെ ഭദ്രമായിട്ട് എത്തിക്കണം. കേന്ദ്ര ഏജൻസികളെ കൊണ്ട് അന്വേഷിക്കുമ്പോൾ അവർ മുഖാന്തരമോ അല്ലെങ്കിൽ ഇത് കേസ് ആവുകയാണെങ്കിൽ അതിൽ കക്ഷി ചേർന്നുകൊണ്ട് ഇത് ഈ തെളിവുകൾ കോടതിയിൽ ഹാജരാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമാണ്. ഞാൻ ഇതിനകത്ത് എത്രയും കൂടുതൽ താല്പര്യമെടുത്ത് പറയുന്നത് വേറൊന്നും കൊണ്ടല്ല, ഒരു ആത്മീയ ആചാര്യനാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത് നമ്മൾ സംശയിക്കുന്നത്. അപ്പോൾ സാധാരണപ്പെട്ട ഒരു ജനം മരിക്കുന്നത് പോലല്ല, ഏത് ജീവനും വിലയുണ്ട്. സാധാരണപ്പെട്ടവൻ്റെ ജീവനും വിലയുണ്ട്, വി ഐ പികളുടെ ജീവനും വിലയുണ്ട്. പക്ഷേ ഒരു വി വി ഐ പി ആയിട്ടിരിക്കുന്ന ഒരു ആളാണ് കാലം ചെയ്തിരിക്കുന്നത്, കൊല്ലപ്പെട്ടതെന്ന് നമ്മൾ സംശയിക്കുന്നത്. അതും അനേക വിശ്വാസികളുടെ ഇടയനായിട്ടിരുന്നൊരു വ്യക്തി. അപ്പോൾ അതിനുള്ള എല്ലാ സജ്ജീകരണങ്ങളും ക്രമീകരണങ്ങളോടും കൂടി വേണം മുമ്പോട്ട് പോകാൻ. സകല തെളിവുകളും, ലഭ്യമായിട്ടുള്ള സകല തെളിവുകളും എത്തേണ്ട സ്ഥലത്ത്, കോടതിയിലാണെങ്കിലും അന്വേഷണ ഏജൻസിയുടെ കയ്യിലാണും, ഭദ്രമായിട്ടും സുരക്ഷിതമായിട്ടും എത്തിച്ച് ആ എത്തിക്കുന്ന തെളിവുകൾ ചോർന്നു പോകാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. ഞാൻ പറഞ്ഞിട്ട് ഇതിൻ്റെ അന്വേഷണം കേന്ദ്ര ഏജൻസികളെ ഏൽപ്പിക്കുകയായിരിക്കും ഏറ്റവും നല്ലത്. നിഷ്പക്ഷമായിട്ട് അവർ ചെയ്യും, കാരണം അവർക്കൊരു ബയാസ് ഇല്ലാതെ ഈ കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. അപ്പം ഈ കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിച്ച് ജസ്റ്റിസ് ഫോർ ലേറ്റ് അത്താനാസിയോസ് മെത്രാപ്പോലിത്ത, ഈ ആക്ഷൻ കൗൺസില് കേന്ദ്ര ഏജൻസിക്ക് ഇത് ഏൽപ്പിക്കാനായിട്ടുള്ള പ്രഷറിട്ട് ചെയ്യേണ്ടതാണ്. അതാണ് ഇന്നത്തെ നമ്മളുടെ ആവശ്യം. ഇതിലേക്ക് ഒരു കാര്യം കൂടെ ഉണ്ട്, എന്തെങ്കിലും ഒരു മേർഡറാണെങ്കിൽ എന്തെങ്കിലും ഒരു ലൂപ്പോളോ തെളിവ് എവിടെയെങ്കിലും കാണും. ദാറ്റ് ഈസ് എ കോസ്മിക് ലോ, ദൈവം തമ്പുരാൻ്റെ ഒരു എന്താ പറയുക, അൺറിട്ടൺ ലോ ആണ്. എന്തെങ്കിലും ഒരു തെളിവ്, ആ തെളിവ് കിട്ടണം. അതേപോലെ എല്ലാവരും ഇതിനെപ്പറ്റി അറിവുള്ള ചെറുതോ വലുതോ ആയിട്ടുള്ള ഏതറിവുണ്ടെങ്കിലും ഈ കൗൺസിലിനെ അറിയിക്കാനായിട്ട് പൊതുജനം, വിശ്വാസ സമൂഹം മുന്നോട്ട് വരണം. എന്നാലേ ഇതിനൊരു പൂർണ്ണത കിട്ടി സത്യം പുറത്തു വരികയുള്ളൂ. ഇത് വളരെ ആവശ്യമുള്ളൊരു കാര്യമാണ്, അത്യാവശ്യമാണ്. നമ്മളുടെ ഈ പ്രയത്നം ഏതെങ്കിലും ഒരു വ്യക്തിനെയോ അല്ലെങ്കിൽ ഒരു കൂട്ടരെയോ ഒറ്റപ്പെടുത്തി അക്യൂസ് ചെയ്ത് കരിവാരി തേച്ച് നാണം കെടുത്താനോ കുറ്റവാളിയാക്കി തീർക്കാനോ അല്ല, സഭയ്ക്കെതിരെയുമല്ല. വിശാല മനസ്സോടെ ഇത് മനസ്സിലാക്കിയിട്ട് സത്യം, നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കാനായിട്ട്, സംശയങ്ങൾ മാറാനായിട്ട് ഒരു അന്വേഷണമാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്. കാരണം നേരത്തെ പറഞ്ഞ പോലെ സഭാ മേലധ്യക്ഷനും ഒക്കെ ഒരു ഒരു മതാചാര്യനും ഒക്കെയാണ് കാലം ചെയ്തിരിക്കുന്നത്. സാധാരണഗതിയിൽ ഇങ്ങനത്തെ ഒരു ആക്സിഡൻറ്റിൽ അല്ലെങ്കിൽ ഇങ്ങനത്തെ ഒരു മരണത്തിൽ ഒരു രാഷ്ട്രീയക്കാരനോ അല്ലെങ്കിൽ ഒരു ഉയർന്ന ഉദ്യോഗസ്ഥനോ മരിച്ചാൽ ഉടൻ തന്നെ സർക്കാർ ഒരു അന്വേഷണം പ്രഖ്യാപിക്കും. ഈ കാര്യത്തിൽ അതുണ്ടായിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഊന്നി പറയുന്നത്. ചെങ്ങന്നൂർ ഭദ്രാസന സെക്രട്ടറി അച്ഛൻ്റെ വിശദീകരണം ഞാൻ കേട്ടു. അത് തിരുമേനി ട്രെയിനിൽ നിന്ന് താഴെ റെയിൽവേ പാളത്തെ വീണ് തന്നെയാണ് മരിച്ചിരിക്കുന്നത്. അത് ആരെങ്കിലും തള്ളിയതാണോ അല്ലെങ്കിൽ തന്നെത്താനെ വീണതാണോ അല്ലെങ്കിൽ വഴുതി വീണതാണോ എന്നൊന്നും പറയാൻ പറ്റില്ല. അല്ല, ആക്സിഡൻ്റൽ ഡെത്താണെങ്കിൽ അതൊന്നുകൂടെ തെളിയട്ടെ. ഇപ്പം ഇതിനകത്ത് ചെങ്ങന്നൂർ ഭദ്രാസന ആ സെക്രട്ടറി അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്, പല പ്രാവശ്യം അത് പ്രതികരിക്കണമെന്ന് ഭദ്രാസനത്തിൽ തീരുമാനിച്ചതാണ്, പിന്നെ എന്തുകൊണ്ടാണ് അത് ചെയ്യാഞ്ഞത്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളാണ് നമ്മൾക്ക് സംശയങ്ങൾക്ക് ഇടവരുത്തുന്നത്. അപ്പോൾ ആ സംശയം ദൂരീകരിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്, സഭാജനങ്ങളുടെ ആവശ്യമാണ്, പൊതുജനത്തിൻ്റെ ആവശ്യമാണ്. കാരണം ഇതൊരു കോൺട്രവേഴ്സ്യൽ ഇഷ്യൂ ആയിക്കഴിഞ്ഞാൽ അതിനൊരു പരിസമാപ്തി ഉണ്ടാവണം, സത്യം പുറത്തു വരണം.
ആക്സിഡൻ്റൽ ഡെത്താണെങ്കിൽ ആക്സിഡൻ്റൽ ഡെത്താണ്, അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാം. പക്ഷെ അത് വീണ്ടും അന്വേഷിച്ച് തെളിയിക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. കാരണം പോലീസ് റിപ്പോർട്ട് തെറ്റാണെന്നോ അല്ലെങ്കിൽ പറയുന്നവർ തെറ്റാണെന്നോ നമ്മൾ ഒരിക്കലും പറയുന്നില്ല. പലയിടത്തുനിന്നും സംശയങ്ങളും ആരോപണങ്ങളും ഉയർന്നിരിക്കുന്ന സ്ഥിതിക്ക് അത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമായിട്ട് അറിയേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇത് നമ്മളൊരു ക്യാമ്പയിനായിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഒന്ന് അറിഞ്ഞേ നമുക്ക് പറ്റൂ. I2I News, an eye for truth.